ആണെങ്കിലും KSF ഇടുന്ന വില വെച്ചിട്ട് നമുക്ക് 1 സെന്റ് സ്ഥലം മേടിക്കാൻ പറ്റത്തില്ല. ഞാൻ അടച്ച പൈസയ്ക്ക് ഞാൻ ഇനിയും ഫൈനും കൊടുത്ത് പലിശയും അങ്ങോട്ട്. ഇന്ന് എനിക്ക് മനസ്സിലാക്കിയ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു പ്ലാനിങ്ങും ഇല്ലാതെയാണ് ആ സ്ത്രീ പോയിട്ട് ചിട്ടി ചേർന്നതെന്നാണ്. കാരണം 4 കോടി രൂപയുടെ ചിട്ടിയാണ് ചേർന്നത്. എനിക്കറിയില്ല എത്ര പ്രവാസികൾ 4 കോടി രൂപയുടെയൊക്കെ ചിട്ടികൾ ഇപ്പോൾ പ്രവാസ ലോകത്തുള്ള ബിസിനസ്സുകാർ തന്നെ നമ്മളൊക്കെ ചിട്ടി ചേരാൻ നോക്കുമ്പോൾ നമ്മൾ തന്നെ ചിലപ്പോൾ 50 ലക്ഷത്തിൻ്റെ 2 ചിട്ടിയൊക്കെ എടുത്തുനിന്ന് വരും. ഇവർ 2 ലക്ഷം വെച്ച് 50 മാസമുള്ള 4 ചിട്ടികൾ കൂടെ വേറൊരാളെ കൂടി ഒരു ചിട്ടി ചേർത്തു. അപ്പോൾ ഒരു കാൽക്കുലേഷനും ഇല്ലാതെയാണ് അവർ ഒരു KSFനെ കുറിച്ച് ഒന്നും അന്വേഷിക്കാതെ പഠിക്കാതെയാണ് പോയിട്ട് ചിട്ടി ചേർന്നത്. കാരണം അവിടെ ചിട്ടി കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ പണം കിട്ടും എന്നുള്ള ഒരു ധാരണയുടെ പുറത്ത് അവർക്ക് സെക്യൂരിറ്റി കൊടുക്കാൻ 15 സെന്റിന് പ്രോപ്പർട്ടി ഉള്ളൂ. അപ്പോൾ എങ്ങനെയാണ് അവർ ഏത് ഏജന്റുമായിട്ട് അല്ലെങ്കിൽ ഏത് ബ്രാഞ്ചുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവരെ എങ്ങനെയാണ് മിസ്ഗൈഡ് ചെയ്തതെന്ന് മാത്രമേ എനിക്ക് മനസ്സിലാക്കുന്നുള്ളൂ. പക്ഷേ ഇത്ര വലിയൊരു ഹ്യൂജ് ആയിട്ടുള്ള ഒരു ബിസിനസ് ഡിസിഷൻ എടുക്കുമ്പോൾ സാമാന്യ ഒരു മനുഷ്യൻ ചിന്തിക്കുന്ന ഒരു കാര്യം അവർ ചിന്തിച്ചിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഇപ്പോൾ എൻ്റെ അടുത്ത് ധാരാളം ബ്രോസ് ഇവിടെ ചോദിക്കാറുണ്ട്, ചിട്ടി തരാനായിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനെയൊക്കെ പ്രോപ്പർട്ടി ഉള്ളൂ, പലരും പറയും എനിക്ക് 3 സെന്റ് സ്ഥലമാണ്, അത് അപ്രൂവ് ആവില്ല. അപ്പോൾ ചിലത് ഇങ്ങനെയുണ്ട്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ എല്ലാം പറഞ്ഞു കൊടുക്കാറ്, ആൾക്കാർ അതിനനുസരിച്ച് ചേരാറുള്ളൂ. അപ്പോൾ ഇവർ ചെയ്തതിൽ എനിക്ക് മനസ്സിലാവാത്ത കാര്യം 4 കോടി രൂപയുടെ ചിട്ടി ചേർന്നിട്ട് അവർ പറയുന്ന ഒരു സാധാരണക്കാർ ചേരുന്ന ചിട്ടിയാണ് എന്നൊക്കെ പറയുന്നത്. സാധാരണ മിഡിൽ ക്ലാസ് ഒന്നും അത്ര വലിയ ചിട്ടികളൊന്നും പോയി ചേരില്ല, ബിസിനസ്സുകാർ ചേരുന്ന ചിട്ടികളാണ് അതൊക്കെ. മിഡിൽ ക്ലാസ് ഞാനിപ്പോൾ പ്രവാസികൾ നമ്മൾ ബന്ധപ്പെടുമ്പോൾ ഭൂരിഭാഗം പേരും ചേരുന്നതെന്ന് പറഞ്ഞാൽ 1 ലക്ഷം മുതൽ 1, 2, 5 പിന്നെ 8 ലക്ഷത്തിൻ്റെ ചിട്ടികൾ, 6 ലക്ഷത്തിൻ്റെ ചിട്ടികൾ, 10 ലക്ഷം, 20 ലക്ഷത്തിൻ്റെ ചിട്ടികൾ, 30 ലക്ഷത്തിൻ്റെ ചിട്ടികൾ. വളരെ ചുരുക്കം പേരാണ് 1.25 വെച്ചിട്ട് 50 ലക്ഷമുള്ള ചിട്ടികൾ ചേരുന്നുള്ളൂ. അപ്പോൾ ഇവർ 1 കോടിയുടെ 4 ചിട്ടി ചേർന്ന് അത് അടയ്ക്കാൻ പൈസയില്ല. അപ്പോൾ ഇവർ മുന്നോട്ടുള്ളതൊന്നും കാണാതെ ഈ ചിട്ടിപ്പണം കിട്ടിയിട്ട് റോൾ ചെയ്യാന്നുള്ള രീതിയിലൊക്കെയാണ് ചെയ്തത്. അങ്ങനെയൊന്നും ആരും ചെയ്യരുത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ ചിട്ടി ചേരുന്നതിന് മുന്നേ കൺസൾട്ട് ചെയ്യാം. അപ്പോൾ നമ്മളെ കൊണ്ട് അറിയാവുന്ന എല്ലാ വിവരങ്ങളും പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ അതിനായിട്ട് എൻ്റെ വാട്സപ്പ് നമ്പറൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട് പ്രൊഫൈലിൽ. അപ്പോൾ ചിട്ടിയൊക്കെ ചേരുന്നതിന് മുന്നേ കൺസൾട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് KSFയിൽ ഇരിക്കുന്ന പൈസ ചിട്ടി കിട്ടിയ ഉടനെ അടിച്ചു, അത് നിങ്ങളുടെ പൈസ ഒന്നല്ല, അവർക്ക് സെക്യൂരിറ്റി പ്രോപ്പറായി കൊടുത്താൽ മാത്രമേ അവർ ഇഷ്യൂ ചെയ്യുള്ളൂ. പിന്നെ പലരും ചിലപ്പോൾ ബ്രാഞ്ചിലൊക്കെ പോകുമ്പോൾ പുഷ് ചെയ്യും ഈ ചിട്ടി ചേർന്നു, കാരണം അത് അവർക്ക് ആ ചിട്ടി വട്ടെത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പ്രോപ്പറായിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് ഗൈഡൻസ് എടുക്കുക. എനിക്കിതിൽ കണ്ടപ്പോൾ തോന്നിയത് KSFക്കാൽ ഉപരി അവരൊരു പ്ലാനിങ്ങും ഇല്ലാതെ ആ ചിട്ടികളിൽ പോയി ചേർന്നു എന്നുള്ളതാണ്. എത്രയും പെട്ടെന്ന് അവരുടെ വിഷയങ്ങളൊക്കെ സോർട്ട് ഔട്ട് ആവട്ടെ, കാരണം നമുക്കാരും ബുദ്ധിമുട്ടണമെന്നൊന്നുമില്ല. അവർക്കൊരു ചിട്ടിപ്പണമെങ്കിലും കൊടുക്കട്ടെ എന്നാണ്. കാരണം അവരിപ്പോൾ ഡ്യൂ ആയിട്ടുണ്ട് ആ ചിട്ടിയുടെ ഒരു എമൗണ്ടൊക്കെ. അപ്പോൾ നമുക്ക് പറ്റാവുന്ന നമ്മുടെ കൊക്കിൽ ഒതുങ്ങുന്ന ചിട്ടികൾ ചേരുക. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് നമുക്ക് ഏതൊരു ഇതായാലും. ഇപ്പോൾ നമ്മളൊരു ലോൺ എടുത്തു എന്ന് കരുതി, ഈ സ്ത്രീ ഇപ്പോൾ പോയിട്ട് 4 കോടിയുടെ ലോൺ എടുത്തു കഴിഞ്ഞാൽ അതെങ്ങനെ തിരിച്ചടയ്ക്കും ബാങ്കിൽ? അപ്പോൾ ഇതൊക്കെ ഒരു പ്രശ്നങ്ങളാണ്. വരുമാനത്തിനനുസരിച്ച് നമ്മൾ പ്ലാൻ ചെയ്യണം, അതിനനുസരിച്ച് ചെലവും ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, താങ്ക്സ്.